ഇതേപോലെ തന്നെ നമുക്ക് മോൾ വശത്ത് തന്നെ ചെറുതായിട്ടൊന്ന് കട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. തണ്ടിൻ്റെ അവിടെ ബാക്ക് ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ അത്രയും വലുത് വേണ്ട, ചെറിയ ഇല മതി. ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്രീൻ കളർ ഒന്ന് എടുക്കാം. ഗ്രീൻ കളർ ഇലയിൽ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. ഗ്രീൻ കളർ നമുക്കിത് ഇവിടെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത്തിരി ബ്ലാക്ക് കളർ എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് തന്നെ ഒരു ചെറിയ തണ്ട് പോലെ ഒന്ന് അടയാളം വരുത്താനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് രീതിയിലൊന്ന് വരട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കേ, ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന കേക്കിൽ ഇവിടെ ഇത്തിരി പശ തേച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇത് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. നമുക്ക് കേട്ടോ, ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പുറത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പൂ ഒട്ടിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ ഇത് റെഡി ആവണേ ഉള്ളൂ. പലതരം കളർ ഞങ്ങൾ സൈഡിൽ കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കണ്ടേ. കുടയാം. ഗുഡ്. ഇത് നമുക്ക് നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് അവൾ അതുപോലെ നേരത്തെ ചെയ്തു വെച്ച കേക്കാണ്. ബ്ലാക്ക് ഫോറസ്റ്റ്, അതുപോലെ റെഡ് വെൽവെറ്റ് ഉണ്ട്. വിഷുവുമായി ബന്ധപ്പെട്ടൊരു മഞ്ഞ കേക്കാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഗ്രീൻ കളർ ക്രീം കേക്ക്. ഇത് സ്റ്റെപ്പായിട്ടുള്ള കേക്ക്, നമ്മുടെ ബ്ലൂ കളറ്. ഇത് കണ്ടോ, പിങ്ക് കളറിലുള്ള കേക്ക്. ഇതിൻ്റെ വേറെ മോഡൽ ഇതാണ്. ഇതിൻ്റെ വേറെ മോഡൽ ഇത്. ഇതിൻ്റെ വേറെ മോഡൽ ഇതും. ഇതാ വയലറ്റും ബ്രൗണും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് നിർമ്മാണം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും കാണാം കേട്ടോ. ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബും ഷെയറും ലൈക്കും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. ടാറ്റാ.